മക്കളുടെ സ്കൂൾ ടിഫിൻ എപ്പോഴും ഒരു കൺഫ്യൂഷനാണല്ലേ. നമുക്ക് ഈസിയും അവർ കഴിക്കുകയും കൂടി വേണം. ഇവിടെയാണെങ്കിൽ അതിന് പറ്റിയ ഓപ്ഷൻ ബർഗർ സാൻഡ്വിച്ച് തന്നെയാണ്. ഞാനിവിടെ സാദിയുടെ ചിക്കൻ ബർഗറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ റവാബി ചീസാണ് എല്ലാവരുടെയും ഫേവറേറ്റ്. ഫ്രൈ ചെയ്ത ബർഗർ ബണ്ണിലോട്ട് വെച്ച് അതിനോടൊപ്പം ക്യാബേജ് ലീഫ്, കുക്കുംബർ, ചീസും കൂടി വെച്ച് റാപ്പ് ചെയ്ത് കൊടുത്തു വിടുക. നോ കംപ്ലയിൻസ്. ടിഫിൻ കാലിയാക്കി കൊണ്ടുവരും. നിങ്ങൾ അവിടെയും ഇങ്ങനെയാണോ? അറിയിക്കണം കേട്ടോ കമൻസിലൂടെ.